ട്രാവൽ സ്പോട്ടിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മളിന്ന് നിൽക്കുന്നത് ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ പടിഞ്ഞാറക്കോട്ട എന്ന സ്ഥലത്താണ്. നമ്മുടെ ഏറ്റവും വേഗതയെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്ന യാത്രയൊക്കെ ഇഷ്ടപ്പെട്ടിരുന്ന നമ്മുടെ മുൻ മുഖ്യമന്ത്രി കരുണാകരൻ്റെ മുന്നിൽ നിന്നാണ് നമ്മൾ യാത്ര തുടങ്ങുന്നത്. നമ്മളിന്ന് പോകുന്നത് തൃശ്ശൂർ ജില്ലയിലെ തന്നെ വടക്കാഞ്ചേരി ഓട്ടുപാറയ്ക്ക് അടുത്തുള്ള തൂമാനം എന്ന് പറയുന്ന വെള്ളച്ചാട്ടം കാണാനാണ് പോകുന്നത്. അപ്പോൾ വെള്ളച്ചാട്ടം എന്ന് പറയുമ്പോൾ നിങ്ങൾ നമ്മുടെ അതിരപ്പള്ളി വെള്ളച്ചാട്ടം പോലെ വലിയൊരു വെള്ളച്ചാട്ടം പ്രതീക്ഷിക്കരുത്. ഒരു ചെറിയ വെള്ളച്ചാട്ടം കാടിനോട് ചേർന്നുള്ള നല്ല രസകരമായൊരു വെള്ളച്ചാട്ടം എന്നാണ് നമ്മൾ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ഓക്കെ, എന്തായാലും പോയി നോക്കാം. അപ്പോൾ നമ്മളിപ്പോൾ വടക്കാഞ്ചേരിയോട് അടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അത്താണി സെൻ്ററാണ് നമ്മൾ കഴിഞ്ഞപ്പോൾ. ഇവിടെ ഒരു ബ്ലോക്ക് കിട്ടി നിൽക്കുന്നത്. അത് വേറെ ഒന്നല്ല, റെയിൽവേ ക്രോസ് ഉണ്ട്. അപ്പോൾ ഈ ക്രോസിൽ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. എന്തായാലും ട്രെയിനിൽ പോരുമെന്ന് അറിയാം തോന്നുന്നു. വന്നു കഴിഞ്ഞാൽ നമുക്ക് എത്രയും വേഗം നമ്മളുടെ ലക്ഷ്യസ്ഥാനത്തെത്താം. വടക്കാഞ്ചേരിയിൽ നിന്ന് ഒട്ടുപാറ കഴിഞ്ഞിട്ട് നമ്മൾ മുന്നോട്ട് വരുമ്പോൾ നമ്മുടെ ഉത്രാളിക്കാവ് അമ്പലത്തിന്റെ തൊട്ട് മുൻപ് ഉള്ള അവിടെ നിന്ന് വരുമ്പോഴാണ് റെയിൽവേ ക്രോസ് ഉള്ളത്. റെയിൽവേ ക്രോസ് കഴിഞ്ഞാൽ കുറച്ചും കൂടി മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് അടുത്ത ലെഫ്റ്റിലേക്കുള്ള വീണ്ടും ഡൈവേർട്ട് ചെയ്യണം. ആ ഒരു ചെറിയ കയറ്റാണ്. ഈ കയറ്റം കയറി ചെന്ന് കുറച്ചും കൂടി ചെല്ലുമ്പോഴാണ് ഈ 1 കിലോമീറ്ററോളം പോകുമ്പോഴാണ് ഈ വെള്ളച്ചാട്ടം ഉള്ളത്. ഇതാണ് തൂമാനം വെള്ളച്ചാട്ടത്തിൻ്റെ മുകൾ വശമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഒരു ചെറിയ നടവഴിയാണ് അങ്ങോട്ടുള്ളത്. വണ്ടി നമ്മൾ മുകളിൽ പാർക്ക് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ചെറിയ നടവഴികളിലൂടെയാണ് ഉള്ളത്. ഇവിടെ ഏറ്റവും വലിയ പ്രത്യേകത നമ്മൾ കേട്ടത്, കുട്ടികൾക്കും സ്ത്രീകൾക്കും വരെ ഇവിടെ ഇറങ്ങി നമ്മുടെ വളരെ സുരക്ഷയോടുകൂടി കുളിക്കാൻ പറ്റും എന്നുള്ളതാണ്. വളരെ സേഫാണ് കുളിക്കാൻ കുട്ടികൾക്കൊക്കെ. ഇവ കണ്ട ഫ്രണ്ടിൽ പോകുന്ന കുട്ടികളൊക്കെ കുളിക്കാൻ വേണ്ടി വന്നുള്ളതാണ് കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ് എന്തായാലും. ഞാൻ അറിഞ്ഞതിനേക്കാളും വലിയ സൂപ്പർ ആയിട്ടുള്ള സ്ഥലമാണ് ഇത്.
എവിടെ പോയാലും അവൻ്റെ തനി സ്വഭാവം എടുത്ത് പുറത്തെടുക്കുന്നുണ്ട്. അവൻ പേരമരം കണ്ടപ്പോൾ പേരക്കായ പൊട്ടിക്കാനുള്ളൊരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കിട്ടിയടാ ജനിച്ചാഞ്ഞിട്ടുണ്ടാ. ഇവിടുത്തെ സ്ഥലവാസിയായിട്ടുള്ള ഒരു ചേച്ചിയും ചേട്ടനും വിറക് ശേഖരിച്ച് വരുന്നുണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ. നമസ്കാരം ചേച്ചി, ചേട്ടൻ. ഇത് ഇവിടെ എല്ലാ കാലത്തും ഇതേപോലെ വെള്ളച്ചാട്ടം ഉണ്ടാവും അല്ലേ? വേനലിക്ക് ഉണ്ടാവില്ല. ഈ മഴ നന്നായി കൂടിക്കഴിഞ്ഞാൽ മഴ നല്ല ഇപ്പോൾ മഴ കുറവാറുണ്ട്. ഇപ്പോൾ വെള്ളം കുറവ്. ഇവിടെയൊക്കെ അങ്ങനെ ഒരു മുറിഞ്ഞിറക്കാൻ പറ്റില്ല. ഇവിടെ ഇതിന്റെ മുകളിൽ ആരെങ്കിലും ആൾക്കാർ താമസിക്കണ്ട? ഉണ്ടല്ലേ. ചേട്ടൻ്റെ വീട് എവിടെയാ? എൻ്റെ വീട് കുറച്ചാണ് പോകണല്ലേ. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഇതിലും ആളുകൾ എങ്ങനെ ഈ സന്ദർശകരുണ്ടാവാറുണ്ട്? ഈ ഇന്ന് വരും. ഇന്നലെ തന്നെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഇന്നിപ്പോൾ ആൾക്കാർ വണ്ടിയിൽ പോകുന്നുണ്ടല്ലോ. ഓക്കെ ഓക്കെ. ഞങ്ങൾ നമ്മൾ ഈ ഇതിനെക്കുറിച്ച് ഒന്ന് കൂടുതൽ ആളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഓക്കെ. സംസാരിച്ചില്ല ചേട്ടൻ ഒരു പ്രകൃതി സ്നേഹിന്. അപ്പോൾ ആള് എല്ലായിടത്തും മണ്ണൊലിപ്പ് തടയാനൊക്കെ വേണ്ടിയിട്ടുള്ള ഈ കാട്ടിലൊക്കെ ഈ ചെടി ഓരോ മരങ്ങളൊക്കെ നട്ടുകൊണ്ടിരിക്കുന്നു. നമുക്ക് എന്തായാലും ഒന്ന് കാണാം. എന്തായാലും കാരണം ആൾ ചെയ്യുന്നത് ഒരു വലിയൊരു നന്മന്. അപ്പോൾ അത് നമുക്കൊന്ന് കാണാം. ഉങ്ങ് അല്ലേ? തണൽ വൃക്ഷം അല്ലേ? ഓക്കെ. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെൽ ബട്ടണും അമർത്തുക. താങ്ക് യു.